ശ്രീ എച്ച് സലാം സർ, ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബർ പ്രവർത്തനം ആരംഭിച്ചത് ഏതാണ്ട് 2011 ഫെബ്രുവരിയിലാണ്. ഏതാനും വർഷം വിജയകരമായി അത് പ്രവർത്തിച്ചെങ്കിലും സമീപ കുറച്ച് വർഷങ്ങളായി അത് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ഹാർബറിൻ്റെ മൗത്ത് ഭാഗത്തേക്ക് നേരിട്ട് തന്നെ മണൽ അടിച്ചു കയറി ഹാർബറിനുള്ളിലേക്ക് മണൽ കയറുന്നത് മൂലം വള്ളങ്ങളും ബോട്ടുകളും കയറ്റാൻ കഴിയുന്നില്ല. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാർബറാണ്. ചെത്തിയും അർത്തുങ്കലും ഇപ്പോൾ പൂർണ്ണ പ്രവർത്തന സജ്ജമല്ല. നാഷണൽ ഹൈവേയോട് ചേർന്ന് ഏതാണ്ട് 200 മീറ്ററിൻ്റെ അകലം മാത്രമാണ് ഈ ഹാർബറിനുള്ളത്. കായലും കടലുമായി ചേരുന്ന ഒരു പ്രത്യേക ഭൂപ്രദേശമാണ്. എല്ലാ നിലയിലും നമുക്ക് ഇത് വികസിപ്പിക്കാൻ കഴിയുന്നൊരു സാധ്യതയുള്ള ഹാർബറാണെങ്കിലും അത് പ്രയാസകരമായൊരു നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ തീരമുള്ള ജില്ലയാണ് ആലപ്പുഴ. 9 മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങൾ തീരദേശ മണ്ഡലങ്ങളാണ്. തിരുവനന്തപുരം ആലപ്പുഴ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ളത്. ആലപ്പുഴ ജില്ലയിൽ മാത്രം മത്സ്യബന്ധനത്തൊഴിലാളികൾ 44,454 പേരാണ്. അനുബന്ധ തൊഴിലാളികൾ 27,334 രണ്ടും കൂടി ചേർത്താൽ 71,000-ൽ അധികം വരുന്ന തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടവർ മാത്രം അവിടെയുണ്ട്. 5,100-ൽ അധികം മത്സ്യബന്ധന വള്ളങ്ങൾ ജില്ലയിലുണ്ട്. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ മാത്രം ഔട്ട്ബോർഡ് വള്ളങ്ങൾ 1,700 കോരുവള്ളങ്ങൾ 475 മിനി ട്രോളിങ് നീട്ടുവല വള്ളങ്ങൾ 1,100 എല്ലാം കൂടി 3,200-ന് മേലെ വള്ളങ്ങൾ എൻ്റെ മണ്ഡലത്തിൽ മാത്രം ഉള്ളൊരു പ്രദേശമാണ്. അവിടെ തൊഴിലാളിക്ക് ആശ്രയിക്കാൻ ഒരു ഹാർബറുമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തോട്ടപ്പള്ളി ഹാർബർ 1,000-ത്തോളം വള്ളങ്ങൾ കയറാൻ കഴിയുന്ന നിലയായിരുന്നു. ആ നിലയ്ക്കാണ് പ്ലാൻ ചെയ്യപ്പെട്ടതെങ്കിലും റോഡ് ഉൾപ്പെടെ നശിച്ചിപ്പോൾ വളരെ പ്രയാസകരമായൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ പെടുത്തിയിരുന്നു. അദ്ദേഹം ഇവിടെ അനുകൂലമായ നിലപാട് അക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ തൊഴിലാളി മാത്രമല്ല, കൊച്ചിയിലെയും കൊല്ലത്തെയും തൊഴിലാളി ആശ്രയിക്കുന്ന ഒരു മേഖലയാണ്. കൊളച്ചിലെ പരമ്പരാഗത തൊഴിലാളികൾ എത്തിച്ചേരുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല. സ്വാഭാവികമായിട്ടും ലക്ഷക്കണക്കായ തൊഴിലാളികളും കുടുംബങ്ങളും ആശ്രയിക്കുന്ന അവരുടെ ജീവിതവും ഉപജീവനവുമായി മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട് നിൽക്കുന്ന ഈ ഹാർബർ വികസിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും ഒരു ചെറിയ പദ്ധതി കൊണ്ട് കഴിയാത്ത ഒരു സംഗതിയായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ നിൽപ്പ്. അങ്ങനെയാണ് ഇവിടെ നേരത്തെ വടകര അംഗം പറഞ്ഞൊരു ഒരു വസ്തുതാരുമായി ഒരുപാട് പെശക് ചേർത്താണ് അവിടെ സംസാരിച്ചത്. UDFൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഹാർബറിൻ്റെ അകത്തുനിന്ന് മണ്ണ് വാരാൻ അനുവാദം കൊടുത്തത്. 2018 പ്രളയത്തിന് ശേഷം ആ പ്രളയത്തിൻ്റെ നിന്ന് അജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഗവൺമെൻറ് 2018 ശേഷം റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഈ തോട്ടപ്പള്ളി പൊഴിമുഖത്തെ മണൽ മാറ്റി 360 മീറ്റർ നീളത്തിൽ, അതായത് സ്പിൽവേയുടെ അതേ നീളത്തിൽ പൊടി തുറക്കുക എന്ന, കുട്ടനാടിനെയും ചെങ്ങന്നൂരിനെയും ആറന്മുള ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായ ഒരു പ്രത്യേക നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചതാണ്. അതിനെല്ലാം വേറെ നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. അവിടെ ആവശ്യമായ കാര്യം മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഈ ഹാർബർ നവീകരിച്ച് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു ചെറിയ കാര്യം കൊണ്ട് കഴിയില്ല. അതുകൊണ്ടൊരു ഒരു വലിയ വികസന പദ്ധതി ആവിഷ്കരിച്ച് തോട്ടപ്പള്ളി ഹാർബറിനെ ഏറ്റവും മെച്ചമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുവരാനും ആലപ്പുഴയിലെയും കേരളത്തിലെ ആകെ മത്സ്യത്തൊഴിലാളി ജനവിഭാഗത്തിന് അനുകൂലമായൊരു വ്യക്തമായ നിലപാട് സ്വീകരിക്കണം എന്നതാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മത്സ്യബന്ധന വകുപ്പ് മന്ത്രി. സർ, ബഹുമാനപ്പെട്ട അമ്പലപ്പുഴ MLA ഇവിടെ ശ്രീ സലാം സൂചിപ്പിച്ച കാര്യങ്ങൾ വസ്തുതാപരമാണ്. സർ, ഈ തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബർ അതിൻ്റെ 1ാം ഘട്ടം 2011 പൂർത്തീകരിച്ചത്. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മാണത്തിനകത്ത് പോരായ്മയുണ്ടായി, അശാസ്ത്രീയമായി. അതിൻ്റെ ഹാർബറിൻ്റെ ബേസിനകത്ത് മണൽ കൂടുന്നതിനാൽ ഇപ്പോൾ പൂർണ്ണമായിട്ടത് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. ഇവിടെ പറഞ്ഞതുപോലെ ആലപ്പുഴ ജില്ലയുടെ തീരദേശം നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള പ്രദേശമാണ്. ഒരുപാട് വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട്, 10,000-ക്കണക്കിന് വള്ളങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്നതിന് വേണ്ടി ഒരു വലിയ ഒരു മാസ്റ്റർ പ്ലാനാണ് നമ്മുടെ ഹാർബർ എഞ്ചിനീയറിംഗ് രൂപപ്പെടുത്തിയതെങ്കിലും ഇതിൻ്റെ നിർമ്മാണത്തിൽ വന്ന പോരായ്മ കണ്ടുകൊണ്ട്
ബഹുമാനപ്പെട്ട എം എൽ എ അടക്കമുള്ളവർ മുൻകൂട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള സ്ട്രക്ചറിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചു. സാർ, അതിൻ്റെ ഭാഗമായിട്ട് സി ഡബ്ല്യു പി ആർ എസിനെ കൊണ്ട് ഒരു, അത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്, ഒരു പഠനം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു പഠനം നടത്തി. ആ പഠന റിപ്പോർട്ടിൽ ഇപ്പോൾ ഉള്ള പുലിമുട്ടിൻ്റെ നീളം തെക്കേ ഭാഗത്ത് 420 മീറ്റർ വർദ്ധിപ്പിക്കണം, വടക്കേ ഭാഗത്തുള്ള പുലിമുട്ട് 300 മീറ്റർ വടക്കോട്ട് മാറി 436 മീറ്റർ നീളത്തിൽ നമുക്ക് നീട്ടേണ്ടതായിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സാർ, ആദ്യ ഭാഗത്തിന് 13.38 കോടി രൂപ നമ്മുടെ കഴിഞ്ഞ ഗവൺമെൻറ് പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്ത് നമ്മൾ അനുവദിച്ചു. ആ പണം ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നു വരികയാണ് സാർ. അതുകൊണ്ടും ഈ പ്രശ്നം തീരില്ല. ഈ ബേസിനിൽ അടിഞ്ഞുകൂടിയ മണ്ണ് ഡ്രെഡ്ജ് ചെയ്ത് നീക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു. ഇവിടെ ബഹുമാനപ്പെട്ട രാജീവ് മിനിസ്റ്ററും ബഹുമാനപ്പെട്ട എം എൽ എയും പറഞ്ഞത് അതിൻ്റെ ഭാഗമായി ഐ ആർ ഇ എല്ലുകാരെ കൊണ്ട് നമ്മൾ മണ്ണ് ഡ്രെഡ്ജ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ചെറിയ തരത്തിൽ ഭാഗികമായ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് സാർ. തോട്ടപ്പള്ളിയിലെ ഈ പൊഴിമുഖത്ത് മണൽ മാറ്റുന്നതിൻ്റെ ഗുണം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അടക്കമുള്ള ഞാനടക്കമുള്ളവരിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ എച്ച് എസ് അല ഉന്നയിച്ച ഈ തോട്ടപ്പള്ളിയുടെ സമ്പൂർണമായ വികസനം ഒരു പ്രത്യേകമായി ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് അതേ ഒരു കത്ത് തന്നു സാർ. അതിൻ്റെ ഭാഗമായിട്ടൊരു മീറ്റിംഗ് ഞാൻ മന്ത്രിയായതിന് ശേഷം ഞങ്ങൾ വിളിച്ചു കൂട്ടി. അപ്പോൾ ആ ചർച്ചയുടെ ഭാഗമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ഒന്ന്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെക്കേ പുലിമുട്ട് 170 മീറ്ററും വടക്കോട്ട് ഭാഗത്ത് 436 മീറ്ററും പുതിയതായി നിർമ്മിക്കുന്നതിന് 112 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഇപ്പോൾ തയ്യാറാക്കി സാർ. നമ്മൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അതിനുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ 112 കോടി രൂപ മുടക്കി ഇപ്പോൾ അനുവദിക്കപ്പെട്ട 13.5 കോടി രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതുകൂടി നടപ്പാക്കിയെങ്കിൽ മാത്രമേ ഇന്നുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ രണ്ടാമത് ഇപ്പോൾ തീരുമാനിച്ചത്, ഇത് ഒരു മധ്യഭാഗത്തായി വരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമെന്ന നിലയിൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇതിനെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ കൂടി ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ വളരെ ശക്തമായ ഇടപെടി ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ കാരണം, ഉപേക്ഷിക്കപ്പെട്ടു പോകാൻ സാധ്യതയുള്ള തോട്ടപ്പള്ളി ഹാർബർ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഇടപെടലിൻ്റെ ഭാഗമായി, ഗവൺമെൻറ് ഇടപെട്ടതിൻ്റെ ഭാഗമായി അത് എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് അത് പുനർജീവിപ്പിച്ച് ഏറ്റവും നല്ല ഹാർബറാക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമെന്ന് ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പു തരികയാണ്.